മംഗല്യ യോഗം കാണുന്നുണ്ട്. കാത്തിരിക്കുന്നുണ്ട്, ഒരാൾ വരും, അതിനധിക താമസമില്ല. ദേവി, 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 മഹാമായേ, ദേവി, മഹാമായേ, അമ്മേ, ദേവി, ദേവി, അമ്മേ, ദേവി, അമ്മേ, ദേവി, മഹാമായേ, ദേവി, അമ്മേ, ദേവി, അമ്മേ, ദേവി, ദേവി, അമ്മേ, മഹാമായേ, ദേവി, ദേവി, അമ്മേ, ദേവി, മഹാമായേ, ദേവി, അമ്മേ. അങ്ങനെ എല്ലാ വർഷത്തെയും പോലെ ഇത്തവണത്തെ പൂജയും മംഗളമായി നടന്നു. അടുത്ത പൂജയ്ക്ക് ഒരാൾ കൂടെ നമ്മുടെ കുടുംബത്തിലുണ്ടാവും, ശേഖരന്റെ കുഞ്ഞ്. ചേട്ടാ, ഇവർക്ക് ഡ്രസ്സും കൈനീട്ടൊക്കെ കൊടുക്കണ്ടേ? പിന്നെ നിങ്ങളൊരു കാര്യം ചെയ്യാം, അതൊക്കെ ഒന്ന് എടുത്ത് റെഡിയാക്കി. ശ്രീധര, മോളുടെ പഠിത്തൊക്കെ എങ്ങനെ പോകുന്നു? കുഴപ്പമില്ല സാർ. അതെ, എന്തെങ്കിലും സഹായം വേണേ ചോദിക്കാൻ മടിക്കണ്ട കേട്ടോ. ശരി സർ. അയ്യോ, സമാധാനമായി. ആ മഞ്ജു, ഇന്നലെ ഇവിടെ പോയി, മില്ലിൽ കണ്ടില്ല? ഇന്നലെ ലീവായിരുന്നു സാറേ, അമ്മയ്ക്ക് സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഓ, അത് ശരി. എന്നിട്ടിപ്പോ സുഖമായോ? ആ, കുറവുണ്ട്. കൊടുത്തു തുടങ്ങിയില്ല. എല്ലാരും വരുമല്ലോ. എന്തായി, എല്ലാം റെഡിയായോ? എന്നാ പിന്നെ നമുക്ക് കൊടുത്തു തുടങ്ങാനും. ആ പിന്നെ, ഇത്തവണ ഗിഫ്റ്റ് കൊടുക്കുന്നത് ഞാനല്ല, എന്റെ മീനാക്ഷി മോളും വരുണും കൂടിയാ. ഞാനാ മോനെ. ഞാനിവിടുത്തെ പഴയ ഒരു റിട്ടയർഡ് സ്റ്റാഫ് അല്ലേ സാറേ, അപ്പൊ എനിക്ക് ഈ കവർ വാങ്ങാനുള്ള അവകാശം ഇല്ലേ? വരുൺ കുഞ്ഞെ, ഒരെണ്ണം ഐശ്വര്യായിട്ട് ഇങ്ങോട്ട് വെച്ചേ. വേണ്ട, നോക്കൂ, നമ്മുടെ മുറ്റത്ത് വന്ന് കൈനീട്ടി നിൽക്കുമ്പോ ഇറങ്ങി പോവാൻ പറയുന്നത് ശരിയല്ല. മോനെ, ഒരു ഗിഫ്റ്റ് എടുത്തു കൊടുത്തേ, പെട്ടെന്ന് കൊടുത്ത് പറഞ്ഞു വിട്. നല്ലതേ വരൂ. കൊടുക്കുക.
കണ്ടില്ലേ, ഗിഫ്റ്റ് വാങ്ങി പോകുമ്പോ സ്റ്റാഫുകളുടെ മുഖത്തുണ്ടാവുന്ന ഒരു സന്തോഷം കണ്ടില്ലേ, അതാണ് നമ്മുടെ ഏറ്റവും വലിയ വിജയം. എന്താ കയ്യില്? അയ്യോ, ഇതൊന്നും ഇല്ല, ഇതൊരു കവറാ. നിങ്ങൾ വീട്ടിലോട്ട് പോയല്ലേ? അത് പിന്നെ ആൾക്കൂട്ടോ അന്നദാനവും കണ്ട അറിയാതെ ഞാൻ ചെന്ന് നോക്കിപ്പോകും. അങ്ങനെ ചെന്ന് നോക്കിയപ്പോ കണ്ടതാ ഈ കവറും 501 രൂപയും. അയ്യോ അയ്യോ, എന്റെ കവറ്! നിങ്ങക്ക് കുറച്ചെങ്കിലും നാണം ഉണ്ടായിരുന്നെങ്കിലേ നിങ്ങൾ ഒരിക്കലും ഇവിടെ പോവില്ലായിരുന്നു. എന്നെ വേണ്ടാത്ത ചടങ്ങിന് നിങ്ങൾ ചെന്ന് കയറിയത് ഒട്ടും ശരിയായില്ല. മോളെ, ഞാൻ അവിടെ എത്രയോ കാലം ജോലിക്ക് വന്നതല്ലേ, അപ്പൊ അവിടെ പോയി എന്തേലും വാങ്ങുന്നില്ലേ, എന്താ ഇത്ര തെറ്റ്? ക്ഷണിക്കാത്ത ചടങ്ങിന് കൈ നീട്ടിക്കൊണ്ട് ചെല്ലുന്നത് തെറ്റ് തന്നെയാ. അയ്യോ, വെറുതെ കിട്ടുന്ന സാധനങ്ങൾ കൈ നീട്ടി വാങ്ങാതിരിക്കുന്നതാ മോളെ തെറ്റ്. നിങ്ങളോട് സംസാരിക്കുന്ന എന്നെ പറഞ്ഞാ മതിയല്ലോ. ദർശു, എന്താ പ്രശ്നം? അങ്ങോട്ട് ചോദിക്ക്, ഇവര് പറഞ്ഞു തരും. എന്താ? ഒന്നുമില്ല മോനെ, പൂജയ്ക്ക് വിളിക്കാത്തന്റെ ദേഷ്യം മോൾ എന്നോട് തീർക്കുക. അതല്ല മഹേഷൻ, ഇവർ അവിടുന്ന് കൊടുത്ത കവറും വാങ്ങിക്കൂട്ട് ഇങ്ങോട്ട് വന്നേക്കുവാ. അമ്മ അവിടെ കവർ വാങ്ങിക്കാൻ പോയോ? എന്താ അവര് കൊടുക്കുന്നെന്ന് അറിയണ്ടേ മോനെ? അങ്ങനെ പോയി കൈ നീട്ടിയതാ. അത് ശരിയായില്ല. ദർശ വഴിയുള്ള ബന്ധം മാത്രമേ നമുക്ക് ആ വീട്ടുകാരായിട്ടുള്ളൂ. അപ്പോ ദർശുവിനെ വിളിക്കാത്ത ചടങ്ങിന് ഒരു കാരണവശാല അമ്മ അവിടെ പോവാൻ പാടില്ലായിരുന്നു. എന്തായാലും പോയില്ലേ, ഇനി അടുത്ത തവണ പോകാതിരിക്കാം. മോൻ അമ്മയോട് ക്ഷമി. എന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയില്ല. കൊണ്ടുപോടാ, കൊണ്ടുപോ. എന്റെ പൈസ, എന്റെ കവറ്. സാരിയോ? കളർ അത്ര പോരാ. ആ, എങ്കിലും ഇരിക്കട്ടെ, ചുമ്മാ കിട്ടിയല്ലേ. ആ, ഇനിയിപ്പൊ ഇതിന് പറ്റിയ ബ്ലൗസ് തയ്പ്പിക്കണം. ഓ, കണ്ണാടി നോക്കി സ്വയം സംസാരിച്ചോണ്ട് നിൽക്കുന്നു. വട്ടായോ? താൻ വരാൻ കുറച്ചുകൂടെ വൈകിയിരുന്നെങ്കിലേ വട്ടായനെ. എന്താ ഉദ്ദേശം? വരണട്ട, വേണ്ട. താൻ കളിക്കില്ലേട്ടാ, ഇങ്ങോട്ട് വാമിനു. പോയേ, വരണട്ട, പ്ലീസ്, വേണ്ട. എനിക്കിഷ്ടല്ല. താൻ എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യമില്ല. വ്രതമൊക്കെ ഇന്ന് കഴിഞ്ഞു, അതുകൊണ്ട് എന്റെ മീനു നല്ല കുട്ടിയായിട്ട് ഇങ്ങോട്ട് വന്നേ. അല്ലെങ്കിൽ തന്റെ അനുവാദം കാത്തുനിന്നാലേ നേരം വൈകും. അതെ, എന്റെ അനുവാദം വേണ്ട, പക്ഷേ വേറൊരാളുടെ അനുവാദം വേണോന്നൊരു സംശയം. ആരുടെ? അല്ല, എന്റെ ഒരു ഒരു ഡൗട്ടാണ്. എന്ത് ഡൗട്ട്? ഇനി അമ്മയോട് പോയി ചോദിക്കണോ? അതൊന്നുമല്ല. പിന്നെ എന്താ കാര്യം പറ? ഒന്നുമില്ല, വരണട്ടെ എന്നെ കളിയാക്കും. ഇല്ല മീനു, താൻ കാര്യം എന്താണെന്ന് വെച്ചാ പറ. ഒന്നുമില്ല, രണ്ടു ദിവസം കൂടെ കഴിഞ്ഞിട്ട് പറയാം. എന്നാ പിന്നെ അതാ നല്ലത്. താൻ ഇങ്ങോട്ട് വന്നു.
കുഞ്ഞുവാവ. ചെറിയൊരു സംശയമാ. സത്യാണോ മീനു? അറിയില്ല വരുന്നേട്ടാ, ഒരു ഡൗട്ട് പോലെ. ഏയ് ഡൗട്ടൊന്നും വേണ്ട, കൺഫേം ആയിരിക്കും. താനിവിടെ ഇങ്ങനെ ചാരിയിരിക്കും. വാ വാ, ഞാൻ പോയി അമ്മയെ വിളിച്ചോണ്ട് വരാം. അയ്യോ ഇപ്പൊ വേണ്ട, നാളെ നമുക്ക് ഡോക്ടറെ പോയി കണ്ടിട്ട് പറയാം. എങ്കിൽ പിന്നെ അത് മതി. താനെ തവണയും കിടന്നു. ഒരു മിനിറ്റ്, ഇത് മാറ്റട്ടെ. ഞാനേ ഇനി മുതല് തറയിൽ കിടക്കാം. അയ്യോ എന്തിന്? ഞാൻ അടുത്ത് കിടന്നാലേ ഉറക്കത്തിൽ ചെല്ലപ്പോ എന്റെ കയ്യോ കാലോ കുഞ്ഞുവാവയുടെ മേല് തൊട്ടാലോ അത് പ്രശ്നമാവും. കുഞ്ഞുവാവയ്ക്ക് അച്ഛൻ അരികിലില്ലെങ്കിലേ പ്രശ്നം. കുഞ്ഞുവാവയ്ക്ക് മാത്രല്ല, കുഞ്ഞുവാവയുടെ അമ്മയ്ക്കും. അച്ഛനെ കോടതിയിൽ ഹാജരാക്കുന്ന ദിവസമല്ലേ, അപ്പൊ ഞാനെവിടെ വേണ്ടേ? എന്തിനാ അച്ഛനെ സങ്കടപ്പെടുത്താനോ? മോളെ കണ്ട ചിലപ്പോ അദ്ദേഹം പൊട്ടിക്കരഞ്ഞെന്ന് വരും. അതുകൊണ്ട് മോള് കോടതിയിലേക്ക് പോണ്ട. ആന്റി, അച്ഛന് നാളെ കോടതി ജാമ്യം അനുവദിക്കുമായിരിക്കുമല്ലേ? അങ്ങനെയാ വക്കീല് പറഞ്ഞത്. പിന്നെ എല്ലാം നമ്മുടെ ഭാഗ്യം പോലിരിക്കും. ടെൻഷനാവാതിരിക്കും. വക്കീലിന്റെ വാക്ക് കേട്ടപ്പോ എന്റെ മനസ്സിലൊരു പ്രതീക്ഷയുണ്ട്. ആന്റി നാളെ കോടതിയിലേക്ക് പോകുന്നുണ്ടോ? ഇല്ല മോളെ, പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന അദ്ദേഹത്തെ എനിക്ക് കാണാൻ വയ്യ. എന്നാലും എന്തിനു വേണ്ടിയായിരിക്കും എന്റെ അച്ഛനെ ദൈവങ്ങൾ ഇങ്ങനെ ശിക്ഷിക്കുന്നത്? അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും അച്ഛൻ ചെയ്യില്ല, അതെനിക്ക് പൂർണ്ണ ബോധ്യമുള്ള കാര്യമാ. അച്ഛനെ ജയിലിലേക്ക് പറഞ്ഞു വിട്ടതിന് പിന്നിൽ ചതി തന്നെയാ. അതെ ആന്റി, ആരൊക്കെയോ ചേർന്ന് അച്ഛനെ ചതിച്ചതാ. കണ്ടുപിടിക്കണോ അതാരാണെന്ന്? കൂടുതൽ ചിന്തിക്കണ്ട, ഇങ്ങോട്ട് നോക്കിയാ മതി. ഇപ്പൊ തന്നെ ആളാരാണെന്ന് കണ്ടുപിടിക്കാം. വിഷമിക്കാതിരിക്കും, നാളെ ഈ സമയത്ത് അച്ഛൻ മോൾക്കൊപ്പം ഇവിടെ ഉണ്ടാകും. ഞാൻ ഇറങ്ങട്ടെ മോളെ. മോള് വാതിലടച്ച് കിടന്നു.
നല്ല ഉറക്കം ശല്യപ്പെടുത്തണ്ട. പ്രഗ്നന്റ് ആയിരിക്കുമ്പോ നല്ല ഉറക്കം കിട്ടിയില്ലെങ്കിൽ കുഞ്ഞുമാവയ്ക്ക് കേടാ. എന്റെ കുഞ്ഞുമാവ ചാച്ചിക്കോ കേട്ടോ. ഇനി മുതല് ഫോൺ സൈലന്റ് ആക്കി വെക്കണം. ഹലോ, ഗുഡ് മോർണിംഗ്. ഇരിക്ക്, കോഫി. അയ്യോ, വരണേട്ടൻ എന്തിനാ കോഫി എടുത്തിട്ട് വന്നേ? ഇനി മുതൽ എന്നും മീനുവിന്റെ കാര്യങ്ങൾ നോക്കാൻ പോകുന്നത് ഞാനാ. ദേ, നല്ല കുട്ടിയാട്ട് ഈ കോഫിയും കുടിച്ചേ. അതെ, തനിക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് കഴിക്കാൻ തോന്നുന്നുണ്ടോ? എന്താ? അല്ല, വല്ല പച്ചമാങ്ങയോ മസാല ദോശയോ അങ്ങനെ എന്തെങ്കിലും? എനിക്കിപ്പോ ഒന്നും വേണ്ട. ദേ, വരണേട്ടൻ എന്റെ അരികിൽ ഇങ്ങനെ ഇരുന്നാ മതി. അതെ, ഇനി മുതല് ഇടയ്ക്കിടയ്ക്ക് വ്രതം പിടിക്കുന്ന ഏർപ്പാടില്ലേ, അതങ്ങ് മാറ്റിയേക്ക്. ദേ, സമയാസമയത്ത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കണം. അയ്യോ, അത് പറഞ്ഞപ്പോഴാ. അയ്യോ, എന്താ അത്? പതുക്കെ അവിടെ ഇരിക്ക്, ഇങ്ങനെ ചാടി ഇറങ്ങല്ലേ, എന്റെ കുഞ്ഞുവാക്ക് എന്തെങ്കിലും പറ്റും. ഇപ്പൊ കുഞ്ഞുവാ മതി, എന്നെ വേണ്ട. എന്നാ ആരാ പറഞ്ഞ? എനിക്ക് കുഞ്ഞുവാവേം വേണം, പിന്നെ എന്റെ ഈ മീനുവിനും വേണം. അല്ലെങ്കിൽ വേണ്ട. ഞാൻ പിന്നെ കഴിച്ചോളാം. അയ്യോ, അതല്ല. വരണും മീനാക്ഷി മോളും കഴിച്ചിട്ടില്ല. അവർക്ക് കഴിച്ചിട്ട് പോട്ടെ, എന്നിട്ട് ഞാൻ ഇരുന്നോളാം. പറഞ്ഞ പോലെ അവരെ താഴേക്ക് കണ്ടില്ലല്ലോ. ഇന്നത്തെ ഓഫീസിൽ പോകുന്നില്ലേ? പോകാനുള്ള സമയം ആവുന്നല്ലേ ഉള്ളൂ. പതിയെ വീട്ടിൽ വരണട്ട. ഇന്നെന്താ ലേറ്റ്? ഞങ്ങളെപ്പോഴും ഈ സമയത്ത് വെച്ചാ പോകുന്നേ. പോരാ, ഇതുകൂടെ കഴിക്കും. അതൊന്നും പറഞ്ഞു പറ്റില്ല. ഇനി മുതൽ ബ്രേക്ക്ഫാസ്റ്റ് നന്നായിട്ട് കഴിക്കണം. കഴിക്കും, നന്നായിട്ട് കഴിക്ക്, കഴിക്കും. കഴിക്ക്. ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല. കുറച്ചെങ്കിലും കഴിക്ക്. വേണ്ട, വരണട്ട. എന്നാ ഈ ചായ കുടിക്ക്. ചായ ഒന്നും കുടിക്കാൻ തോന്നുന്നില്ല. കുഴപ്പമൊന്നുമില്ല. മുഖത്ത് നല്ല ക്ഷീണം ഉണ്ടല്ലോ, പനിയൊന്നും ഇല്ലല്ലോ അല്ലേ? ഒന്നുമില്ല അമ്മേ. അമ്മ, ഒരു കാര്യം ചെയ്യേ, ഒരു ജ്യൂസ് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്ക്. അതെ, ശരിയാ. ഓറഞ്ച് ജ്യൂസ് എടുക്കട്ടെ മോളെ? വേണ്ട അമ്മേ, ഒന്നും വേണ്ട. ആഹാരവും വേണ്ട, ജ്യൂസും വേണ്ട, പിന്നെ എന്താ മീനിനു വേണ്ടേ? ഒന്നും വേണ്ടമ്മേ. അപ്പൊ നീ കഴിക്കുന്നില്ലേ? എനിക്ക് വലിയ വിശപ്പില്ല. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ. വാ മീനു. മോളെ, സുഖമില്ലെങ്കിൽ ഓഫീസിൽ പോണ്ട കേട്ടോ. കുഴപ്പമൊന്നുമില്ല. ശരി. അല്ല, ഇതിപ്പോ മീനാക്ഷി മോൾക്ക് എന്തെങ്കിലും വിശേഷം ഉണ്ടോ സുഭദ്ര? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവര് നമ്മളോട് പറഞ്ഞേനെ. അത് ശരിയാ.